ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ആരാധനാ വത്സരത്തിലെ കൈത്താക്കാലത്തിൻ്റെ 2ാം വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ കൈത്താക്കാലത്തിൻ്റെ ആധ്യാത്മികമായ ഫലം പുറപ്പെടുവിക്കുന്നതിന് വേണ്ടി മാനസാന്തരത്തിൻ്റെ ഒരു കഥയാണ് സുവിശേഷം നമുക്ക് നൽകുന്നത്. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 15-ാം അധ്യായം 11 മുതൽ 32 വരെയുള്ള തിരുവചനങ്ങളിൽ ധൂർത്തപുത്രൻ്റെ കഥയാണ്. ഏറെ തവണ വായിക്കുകയും കേൾക്കുകയും അതിൻ്റെ വ്യാഖ്യാനങ്ങൾ മനസ്സിലാക്കുകയും ധ്യാനിക്കുകയും ചെയ്തിട്ടുള്ളവരാണ് നമ്മൾ. ഈ കഥയുടെ ഒരുപാട് ധ്യാനചിന്തകൾ ഈ വചനഭാഗം നമുക്ക് നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും ഇതിലെ കഥാപാത്രങ്ങൾ പിതാവ്, 2 മക്കൾ, മൂത്തപുത്രൻ, ഇളയ മകൻ, ഈ 3 കഥാപാത്രങ്ങളെയും നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഓരോരുത്തരെക്കുറിച്ചും ഓരോ ദിവസം മുഴുവനും ധ്യാനിക്കാൻ മാത്രം വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് ഇന്ന് ഈ ദിവസം ഞാൻ ഉദ്ദേശിക്കുന്നത് ആ പിതാവിൻ്റെ മനോഭാവം അല്ലെങ്കിൽ ആ പിതാവിൻ്റെ ജീവിത ശൈലി എന്താണ് എന്ന് ധ്യാനാത്മകമായി മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. ആ പിതാവിനെ നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. 2 പുത്രന്മാരുടെ പിതാവാണ്. യഹൂദ പാരമ്പര്യമനുസരിച്ച് സ്വത്ത് ഭാഗം വയ്ക്കുമ്പോൾ അത് മരണപത്രമായിട്ടാണ് എഴുതി വയ്ക്കുക. 2 ആൺമക്കളാണ് ഉള്ളതെങ്കിൽ മൂത്തവന് ഉള്ള സ്വത്തിൻ്റെ 3/2 ഭാഗവും ഇളയവന് 1/3 ഭാഗമേ അവകാശപ്പെടുവാനുള്ളൂ. അതാണെങ്കിൽ കൂടിയും പിതാവിൻ്റെ മരണത്തിന് ശേഷം മാത്രമേ അവർക്കത് സ്വന്തമായി അവകാശമാക്കാൻ കഴിയുകയുള്ളൂ. യഹൂദ പാരമ്പര്യം അപ്രകാരമാണ് പറഞ്ഞിരുന്നത്. ഒരുപക്ഷെ ഇളയ മകൻ ഇത് മനസ്സിലാക്കിയായിരിക്കാം, അല്ലെങ്കിൽ പിതാവിൻ്റെ പക്കൽ നിന്നതുകൊണ്ട് വലിയ സ്വാതന്ത്ര്യം കിട്ടുന്നില്ല എന്ന തോന്നലുകൊണ്ടായിരിക്കാം ആ പിതാവിനെ മുറിവേൽപ്പിച്ച് അവൻ സ്വത്ത് ചോദിക്കുകയാണ്. ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും യഹൂദ പാരമ്പര്യമനുസരിച്ച്, ഇപ്രകാരം ഒരു മകൻ തൻ്റെ സ്വത്ത് ചോദിക്കുക എന്ന് പറയുന്നത് ആ പിതാവിനെ ആ മകൻ മൃതനായി കാണുന്നു എന്നതിൻ്റെ അടയാളമായിട്ട് കണക്കാക്കാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ മരണത്തിന് ശേഷമാണ് സ്വത്ത് അവകാശമാക്കുവാൻ മക്കൾക്ക് അവകാശമുള്ളൂ. മകൻ നേരത്തെ സ്വത്ത് ചോദിക്കുമ്പോൾ ആ പിതാവിനെ മൃതനായി കാണുവാൻ ഈ മകൻ ആഗ്രഹിക്കുകയാണ്. ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വേദന തരുന്ന ഒരു കാര്യമാണിത്. മക്കൾ അപ്പനെ മൃതനായി കാണുന്ന അവസ്ഥ ഒരു പിതാവിന് സഹിക്കാവുന്നതിലും അപ്പുറമാണ് ഈ ഒരു കാഴ്ചപ്പാട്. എന്നിരുന്നാലും അതെല്ലാം ഉള്ളിൽ കടിച്ചമർത്തിക്കൊണ്ട് മക്കൾക്ക് യാതൊരു ബുദ്ധിമുട്ടും അനുഭവിക്കാൻ പാടില്ല എന്ന് നിർബന്ധബുദ്ധിയുള്ള ആ നല്ല പിതാവ് മകൻ്റെ ആഗ്രഹപ്രകാരം സ്വത്ത് ഭാഗിച്ചു കൊടുക്കുകയാണ്. പിന്നീട് കഥ മുന്നോട്ട് നീങ്ങുമ്പോൾ കാണാൻ സാധിക്കും, പിതാവും മകനുമായി അധികം സംഭാഷണമൊന്നുമില്ല. അവന് കിട്ടിയ സ്വത്തിൻ്റെ ഭാഗം കൊണ്ട് അവൻ ദൂരദേശത്തേക്ക് പോവുകയാണ്. ദൂരദേശത്തേക്ക് പോവുക എന്ന് പറയുമ്പോൾ ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം അത് ഏറെ വേദനാജനകമായ അനുഭവമാണ്. അതായത് സ്വത്ത് ഭാഗം ചോദിച്ചു, അത് വേദനിപ്പിക്കുന്നൊരു കർമ്മമായിരുന്നു. രണ്ടാമത് ആ പിതാവിനെ വിട്ട് അവൻ അകന്നു പോകുന്നു, കുടുംബാംഗങ്ങളെ വിട്ട് അകന്നു പോകുന്നു.
അതും ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദന നൽകുന്ന ഒരു കാര്യമാണ്. മക്കളെ താലോലിച്ച് ഓമനിച്ച് വളർത്തിക്കൊണ്ടുവരുന്ന മാതാപിതാക്കൾ ആ മക്കളിൽ നിന്നും പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഫലങ്ങൾ പുറപ്പെടുവിക്കാതെ വരുമ്പോൾ ഏറെ വേദനിക്കുന്നത് മാതാപിതാക്കളാണ്. ഈ ആധുനിക തലമുറയിൽ നമുക്ക് ഒന്ന് വിചിന്തനം നടത്തി നോക്കിയാൽ എത്രയോ കുടുംബങ്ങളാണ് ഇന്നത്തെ ചെറുപ്പക്കാരുടെ വഴി വിട്ട ജീവിതം കൊണ്ട് സമാധാനക്കേടിൽ ജീവിക്കുന്നത്. എത്രയോ മാതാപിതാക്കന്മാരാണ് മക്കളെ കൊണ്ട് വേദന അനുഭവിക്കുന്നത്. പ്രായമായി കഴിയുമ്പോൾ മാതാപിതാക്കന്മാർ വേണ്ട, സഹോദരങ്ങൾ വേണ്ട, കൂടപ്പിറപ്പുകൾ വേണ്ട, സമൂഹത്തിലുള്ള ആളുകളും സുഹൃത്തുക്കളും മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന എത്രയോ ചെറുപ്പക്കാർ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്നു. കുടുംബ ബന്ധങ്ങൾക്കും മാതാപിതാക്കൾ മക്കൾ ബന്ധങ്ങൾക്കും ഒന്നും പ്രാധാന്യം കൽപ്പിക്കാതെ അകന്നു പോകുന്ന ഒരു അധപതിച്ച തലമുറ വളർന്നു വരുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. അത്തരത്തിലുള്ള ഒരു തലമുറയ്ക്ക് വളരെ പ്രസക്തമായ രീതിയിലുള്ള ഒരു സന്ദേശമാണ് ഈ വചനഭാഗം നമുക്ക് നൽകുന്നത്. ഈ പിതാവിൻ്റെ നൊമ്പരങ്ങളും വേദനകളും മനസ്സിലാക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്രകാരം ഒരു മകൻ്റെ ഒരു ദുരന്ത അവസ്ഥയിലേക്ക് ആരും പോവുകയില്ല എന്ന് നമുക്ക് കരുതാൻ കഴിയണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ പിതാവിൻ്റെ മാനസികമായ അവസ്ഥ നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇനിയും ഈ പിതാവ് ഇത്രമാത്രം തീവ്രമായ വേദന അനുഭവിച്ചു എന്നുള്ളത് ഈ കഥയുടെ രണ്ടാം ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. മകൻ മുഴുവനും ധൂർത്തടിച്ചു തീർന്നു. അവൻ്റെ കൈവശം കൈക്കാശൊന്നുമില്ല, എല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ അവന് ഒരു ജോലിക്ക് വേണ്ടി കെഞ്ചുകയാണ്. യഹൂദ പാരമ്പര്യമനുസരിച്ച് അവർക്ക് പന്നി എന്ന് പറയുന്ന മൃഗം നിഷിദ്ധമായ മൃഗമാണ്. അതുകൊണ്ട് തന്നെ അവർ പന്നിയെ വളർത്തുകയോ പന്നിയുമായിട്ട് ബന്ധപ്പെട്ടതൊന്നും ചെയ്യുകയോ ചെയ്യുമായിരുന്നില്ല. എന്നാൽ ഈ പിതാവിനെ വിട്ടുപോയ മകന് കിട്ടുന്ന അവസ്ഥ എന്താണ്? അവന് കിട്ടുന്നത് യഹൂദർക്ക് നിഷിദ്ധമായിരുന്ന പന്നിയെ മേയ്ക്കുവാനാണ്. ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നികൃഷ്ടമായ ഒരവസ്ഥയാണ്, ഏറ്റവും ശോചനീയമായ ഒരവസ്ഥയാണിത്. ഈ അവസ്ഥയിലാണ് ഈ മകന് സുബോധമുണ്ടാകുന്നത് എന്ന് വചനം പറയുന്നു. പ്രിയമുള്ളവരെ, ഈ സുബോധമുണ്ടാകുവാൻ വേണ്ടി ഒരുപക്ഷെ കണ്ണുനീരോടുകൂടി ഈ അപ്പൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നിരിക്കാം. കഥയിൽ അതൊന്നും പറയുന്നില്ല. എന്നിരുന്നാലും ഈ പിതാവിൻ്റെ മനോഭാവങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അദ്ദേഹം അകന്നുപോയ ഈ മകൻ തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. ഇന്നെത്രയോ മാതാപിതാക്കന്മാരാണ് തങ്ങളുടെ അകന്നുപോയ മക്കളുടെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഈ പിതാവ് മകനെ തന്നെ കാത്തിരുന്നിരിക്കണം. അതാണ് അവസാനം നമ്മൾ കാണുന്നത്. ഈ മകൻ സുബോധത്തോടെ തിരിച്ചു വരുമ്പോൾ ആ മകൻ്റെ വരവും പ്രതീക്ഷിച്ചുകൊണ്ട് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന ആ പിതാവ് ദൂരെ വെച്ച് മകനെ തിരിച്ചു കഴിഞ്ഞപ്പോൾ ഓടിച്ചെല്ലുകയാണ്. ഓടിച്ചെന്ന് മുഷിഞ്ഞ് കീറിനാറിയ വേഷവിധാനങ്ങളാണ് ധരിച്ചിരുന്നതെങ്കിൽ പോലും അവനെ മാറോട് ചേർത്ത് ആശ്ലേഷിച്ച് സ്വന്തം മകനായി കാണുകയാണ്. അവനതുവരെ മൃതനായിരുന്നു. പക്ഷെ ആ മൃതാവസ്ഥയിൽ നിന്നും പുതുജീവനിലേക്ക് പ്രവേശിക്കുവാനായിട്ട് മനസ്സ് കാണിച്ചപ്പോൾ ആ പിതാവ് രണ്ട് കൈയും നീട്ടി ആ മകനെ സ്വീകരിച്ച് മറോട് ചേർക്കുകയാണ്. ഈ മകനോട് പറയുന്ന കാര്യങ്ങളൊന്നും അപ്പൻ അന്നേരം ശ്രദ്ധിക്കുന്നില്ല. അപ്പം പറയുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ: അവന് നല്ല വസ്ത്രം കൊടുക്കുവിൻ, കൊഴുത്ത കാളക്കുട്ടിയെ കൊല്ലുവിൻ, നമുക്ക് ആഹ്ലാദിക്കാം, കാരണം എൻ്റെ മകൻ മൃതനായിരുന്നു, ഇന്നിപ്പോൾ അവൻ ജീവിക്കുന്നു. നോക്കുക, ആ പിതാവിൻ്റെ സന്തോഷത്തിന് അതിലില്ല. മൃതനായ മകൻ തിരിച്ചു വന്നപ്പോൾ എത്രമാത്രം ആഗ്രഹത്തോടുകൂടിയാണ് ആ മകനെ നോക്കി ഈ പിതാവ് ശ്രദ്ധയോടെ കാത്തിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നൊമ്പരപ്പെടുന്ന ആധുനിക തലമുറയിലെ പിതാക്കന്മാർക്കെല്ലാം ഈ ധൂർത്തപുത്രൻ്റെ പിതാവ് വലിയ ഒരു മാതൃകയാണ് നൽകുന്നത്. അതുപോലെ തന്നെ മക്കൾക്കും ആ പിതാവ് ക്ഷമാപൂർവം തെറ്റ് ചെയ്ത് അകന്നുപോയ മൃതനായ ആ മകനെ സ്വീകരിച്ചതുപോലെ
ദൈവപിതാവിൻ്റെ ആ സ്നേഹത്തിൻ്റെ അടയാളമായി നിലകൊള്ളുന്ന ആ സ്നേഹപിതാവിൻ്റെ മനോഭാവത്തോട് പിതാക്കന്മാർക്ക് എല്ലാവർക്കും തങ്ങളുടെ മക്കളെ രണ്ടു കൈയും നീട്ടി മടങ്ങി വരുമ്പോൾ സ്വീകരിക്കുവാനായിട്ട് സാധിക്കട്ടെ. അപ്രകാരം തിരിച്ചു വരുന്ന മക്കൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതരാണെന്നുള്ള ബോധ്യമുണ്ടാകട്ടെ. മക്കൾക്കെല്ലാം ഇതൊരു പാഠമാകട്ടെ. പിതാക്കന്മാരെ നൊമ്പരപ്പെടുത്തിക്കൊണ്ട് അകന്നു പോകുമ്പോൾ അത് വിജയത്തിലേക്കുള്ള യാത്രയല്ല, മറിച്ച് നാശത്തിലേക്കുള്ള യാത്രയാണെന്ന് മക്കളെല്ലാവരും തിരിച്ചറിയട്ടെ. അപ്രകാരം പിതാക്കന്മാരെ മുറിപ്പെടുത്തിയ മക്കൾക്കൊക്കെ മനസ്സാന്തരമുണ്ടാകട്ടെ. അങ്ങനെ നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ആ പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. വേദന അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ പിതാക്കന്മാർക്കെല്ലാവർക്കും ഈ തിരുവചന ഭാഗം സമർപ്പിക്കുകയാണ്. അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അകന്നുപോയ മക്കളെല്ലാവരും ഏതെങ്കിലും കുടുംബങ്ങളിൽ മക്കൾ മാതാപിതാക്കന്മാരെ മുറിവേൽപ്പിച്ചുകൊണ്ട് അകന്നു പോയിട്ടുണ്ടെങ്കിൽ ആ മക്കളെല്ലാവരും തിരിച്ചു വന്ന് മാതാപിതാക്കന്മാരോട് ചേർന്ന് സഹകരിച്ച് ആ സന്തോഷത്തിൻ്റെ ആ കുടുംബാന്തരീക്ഷത്തിൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കാനിടയായി തീരട്ടെ. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.